ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചുരിദാർ എങ്ങനെയാണ് സിമ്പിളായി മടക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ സ്ലീവൊക്കെ ഉള്ളിലേക്ക് മടക്കുക. എന്നിട്ട് സൈഡിലെ ഭാഗങ്ങൾ മടക്കുക. എന്നിട്ട് താഴെ ഭാഗത്ത് നിന്നും മേലോട്ട് മടക്കുക. ഇങ്ങനെ നമ്മൾ മടക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സ്പേസ് കിട്ടും, കാണാനും നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ കുർത്തയൊക്കെ ഇതുപോലെ മടക്കിയാൽ നല്ല വൃത്തിയായിരിക്കും. ഇനി നമുക്കിതിലേക്ക് ഷോളും പാൻറ്റും വെക്കാം. ഞാൻ ഷോൾ മാത്രമേ വെക്കുന്നുള്ളൂ, ഓൾറെഡി മടക്കിയതായിരുന്നു. അപ്പം നല്ല ഒതുങ്ങി നിൽക്കുന്നില്ലേ? ഇതുപോലെ നമുക്ക് മടക്കിയാൽ നല്ല ഭംഗിയും കിട്ടും, അതുപോലെ സ്പേസും കിട്ടും. ഇതൊക്കെ ഞാൻ ഓൾറെഡി മടക്കി വെച്ചതായിരുന്നു. ടോപ്പൊക്കെ എങ്ങനെ മടക്കും?